വഹാബികൾ അല്ലാത്തവരെല്ലാം കാഫറാണ് എന്നാണ് ഇവരുടെ വീക്ഷണം. ഇവർ സലഫിയല്ല. ഒരിക്കലും ഇവരെ സലഫി എന്ന് പറയാൻ പറ്റും. തിരിച്ചറിയാൻ വേണ്ടി വഹാബി സലഫി എന്ന് പറയാം. ഞാൻ സാധാരണയായി അങ്ങനെ പറയാറുണ്ട്. എന്തുകൊണ്ട്? ഇപ്പോൾ ഗവൺമെന്റ് തലത്തിലൊക്കെ ഇവരെ സലഫി എന്നാ പറയുക. നമ്മുടെ ഒരു സുഹൃത്തിനോട് ഒരു ഹിന്ദുവായ ഉദ്യോഗസ്ഥൻ ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചു, കാസിമി എന്താ സലഫികളെ പറ്റി സംസാരിക്കാത്തത്, വഹാബികളെ പറ്റിയല്ലേ സംസാരിക്കുന്നുള്ളൂ എന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു അഡ്വക്കേറ്റായ ഒരാളോട് അദ്ദേഹത്തിൻ്റെ റേഞ്ചിലുള്ള ഒരാൾ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞത്രേ, എന്താണ് കാസിമി സലഫികളെ പറ്റി പ്രഭാഷണം നടത്താത്തത്, വഹാബികളെ പറ്റിയല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ പാവം വിചാരിച്ചതാണ് എന്ത്, സലഫി വേറൊരു കൂട്ടരും വഹാബി വേറൊരു കൂട്ടരാണെന്ന്. അങ്ങനെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ ഹിന്ദുക്കൾ. പിന്നെ കാര്യങ്ങളൊന്നും വ്യക്തമായി മനസ്സിലാക്കാത്ത ചില മുസ്ലിമീങ്ങൾ അവരൊക്കെ തന്നെ ധരിച്ചിട്ടുണ്ട് സലഫി വേറെയും വഹാബി വേറെയാണെന്നാണ്. വഹാബികൾ ആദ്യ കാലഘട്ടത്തിൽ അവരുടെ ദുശ്ചെയ്തി കാരണം ജനങ്ങൾ അവരെ വെറുത്തപ്പോൾ ജനങ്ങളുടെ സ്വീകാര്യത നേടാൻ വേണ്ടി അവർക്കുണ്ടാക്കിയ ഒരു പേരാണ് എന്ത്, അതാണ് സലഫ്.